ഹലോ, അപ്പോൾ അതാ ഒന്നൊരു അൺബോക്സിങ് കാണാവേ. പാക്കിങ്ങിൻ്റെ പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്ന ലൈവ് പ്ലാന്റ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫായിട്ടായിരുന്നു ഇത് തുറന്നിട്ടുണ്ടായിരുന്നത്. സെക്യൂർ പാക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഓപ്പൺ ആക്കാനും കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്നത് ഒരു ലൈവ് CC പ്ലാന്റ് ആയിരുന്നേ. പ്ലാന്റ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്നാണ് നമുക്കിത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരുന്നേ. അതിൻ്റെ ലീവ്സിനൊന്നും ഒരു ഡാമേജ് പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മണ്ണൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ തന്നെ അവർ നല്ല സെക്യൂർ ആയിട്ടായിരുന്നു പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ പേജിൽ ഇനി ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ പേജ് താഴെ ടാഗ് ചെയ്ത് കൊടുക്കാവേ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതിയേ.